ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാ വഹാബേ? ഇന്ന് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടിട്ട് ഒരാൾ വിളിച്ചിട്ടുണ്ട്. ഇന്ന് കക്കാടുമെന്നാണ് നമുക്ക് കോള് വന്നത്. വേറൊന്നുമല്ല, നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അതേപോലെ പുകയില്ലാത്ത അടുപ്പിലാണ് ഈ ചെള്ള് എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പൊ അവിടെ പോയൊക്കെ എന്താ സ്ഥിതി കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പോയിട്ടേ അറിയുള്ളൂ. ഇപ്പോ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്. അതായത് എല്ലാവരും വീടുണ്ടാക്കുമ്പോൾ ഈ പുകയില്ലാത്ത അടുപ്പ് ഉണ്ടാക്കും, ഉപയോഗിക്കും. പക്ഷെ ആരും ഉപയോഗിക്കില്ല, ഗ്യാസും മറ്റതുമായിട്ട് ആരും ഉപയോഗിക്കില്ല. പക്ഷെ ഇതിലൊക്കെ തേനീച്ചകൾ വന്നിട്ട് കൂട് കൂട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ നമ്മുടെ ഫസ്റ്റ് വീഡിയോ കഴിഞ്ഞതിന്റെ ശേഷം ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്. പോകാൻ കഴിയാത്ത പ്രശ്നമുണ്ട്. അതെ അതെ. അപ്പൊ നമുക്ക് ഏതായാലും ഇന്ന് അവിടെ പോയി നോക്കാം അല്ലേ? പോയോക്കെ എന്താ സ്ഥിതി കാര്യങ്ങളൊക്കെ, ഡേഞ്ചർ ഈച്ചാണോ ഒന്നും അറിയില്ല. അപ്പൊ അവിടെ എത്തിയാലേ നമ്മൾ അറിയുള്ളൂ. ഓക്കെ, അപ്പം വീഡിയോ കണ്ടുവരാം. ഓക്കെ, ബൈ. അപ്പം നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കോണിയൊക്കെ വെച്ച് മുകളിലേക്ക് കയറാണ്. നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അതേമാതിരി അടുപ്പിൽ തന്നെ ഉണ്ട് ഈച്ച. ആ പുകയില്ലാത്ത ഈ അടുപ്പ് യൂസ് ചെയ്യാതിരിക്കുമ്പോൾ തന്നെ അതിൽ ഈച്ച വന്ന് കൂടുക. ഇപ്പം എല്ലാ സ്ഥലത്തുള്ള അവസ്ഥയാണിത്. ഇത് കൂടിൻ്റെ ഉള്ളിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ കൂട് കുറച്ച് ഭാഗം നമ്മൾ പുറത്തുനിന്ന് കാണുള്ളൂ. ആ കൂട് പൊക്കുമ്പോൾ കാണാം ഒരുപാട് അടണ്ട്. നമ്മൾ വിചാരിക്കാത്ത, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 1-2 അട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ഥാനത്ത് ഇവിടെ ഒരുപാട് അടണ്ട്. നമ്മൾ പതുക്കെ മാത്രമാണ് നമ്മൾ കൂടും കൊണ്ട് നടക്കുന്നത്. കാരണം ഈച്ച തൂങ്ങി നിൽക്കുകയാണ്. എപ്പം വേണേലും അത് വികാന്നുള്ള ആ ഒരു ലെവലിലാണ് ഉള്ളത്. തൂങ്ങി നിൽക്കുന്ന തന്നെ കണ്ടാൽ വിചാരിക്കും നിങ്ങളൊക്കെ ഇപ്പം വികും, വീണില്ല ആ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഈച്ചനെ നമ്മൾ നിലത്ത് വെക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പരിപാടി ഒന്നുമല്ല കേട്ടോ. ഇത് മെല്ലെ സമാധാനത്തോടു കൂടി തന്നെ ചെയ്യണം. കാരണം ഇതൊന്ന് വീണാൽ അല്ലെങ്കിൽ ഒന്ന് തട്ടിപ്പോയാൽ ആ ഈച്ച മുഴുവൻ കുത്താൻ അത് മാത്രം മതി. പിന്നെ നമ്മളെ ഇതിനെ പെട്ടിയിലാക്കലോ ഒരു പരിപാടി ഒന്നും നടക്കൂല. അപ്പോൾ നമ്മൾ വൃത്തിക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്നേഹത്തോടെ തന്നെ കൂടുമായിട്ട് പെരുമാറിയേ വെക്കൂ. അല്ലെങ്കിൽ നമ്മളെ പരിപാടിയൊക്കെ എപ്പോഴോ നിന്ന് പോകും. അട നമ്മൾ മെല്ലെ വലിച്ചൂരിയെടുക്കാൻ കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ മെല്ലെ തന്നെ വലിച്ചപ്പം തന്നെ പോന്നിട്ടുണ്ട്. ആ കോർണറിന് കിട്ടാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ആ ഒരു അടുപ്പ് ഒരു വളഞ്ഞ രീതിയിലാണ്. അപ്പോൾ മുകളിലേക്കൊക്കെ അട കൂടിയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് അട. നിറയെ ഈച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ റാണിനെ നോക്കുന്നത്, പക്ഷേ അത്രമാത്രം ഈച്ച ഉള്ളത് കൊണ്ട് തന്നെ റാണിനെ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഒരുപാട് അട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് റാണിയെ കണ്ടുപിടിച്ചാൽ അങ്ങനെ എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. അങ്ങനെ ഓരോ അടയും പെട്ടെന്ന് വലിച്ചിട്ടൊന്നും പോകണ്ടില്ല. അപ്പോൾ മുകളിലൂടെയും കൈയിട്ട് അവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് നല്ല. ഇനി നമ്മൾ ചെയ്യാനുള്ള വേറെ ഒന്നുമല്ല കേട്ടോ. ഓരോ അടനെ നമ്മൾ വേർതിരിച്ച് എടുത്തിട്ട് നമ്മൾ പെട്ടിയിലുള്ള ഫ്രെയിമിന് കറക്റ്റാക്കി നമ്മൾ കൊണ്ടുവരണം. ഈച്ച കുത്തുന്ന അട കാണുന്നത് ഒരുപാട് അട നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ അടനെ ഇനി നമുക്ക് നമ്മളെ പെട്ടിയിലേക്ക് ആ ഫ്രെയിമിലേക്ക് ഒതുക്കാനാണുള്ളത്. അപ്പോൾ നമ്മളെ ഫ്രെയിമിനനുസരിച്ചല്ലല്ലോ അട ഉണ്ടാവുക. വേറെ കൂട്ടുന്ന നമ്മൾ എടുത്തിട്ട് നമ്മളെ പെട്ടിയിലേക്ക് മാറ്റുകയാണ്. നമ്മൾ കഴിഞ്ഞ കമൻറ്റിൽ തന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട് ഇത് പെട്ടിയിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിച്ച് വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ വീഡിയോയിൽ വ്യക്തമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇത് എല്ലാവരും ട്രൈ ചെയ്യരുത്. കാരണം ഈച്ച നമ്മളെ കുത്തുന്നില്ല എന്നുള്ളൊരു വിചാരം ഉണ്ടല്ലോ, അത് വെറുതെയാണ് കേട്ടോ. ഈച്ച കുത്തൊക്കെ കൊള്ളുന്നുണ്ട് ഇടയ്ക്ക്. അറിയുന്ന ആൾക്കാർ തന്നെ ചെയ്യുക. അറിയാത്ത ആൾക്കാർ ചെയ്താൽ ഇതിൻ്റെ ഏതാണ് ഈച്ച, കടന്നൽ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുപാട് തരം ഈച്ചകളുണ്ട്, എല്ലാവർക്കും അറിയാലോ. അപ്പം കറക്റ്റ് അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ മാത്രം ചെയ്യുക. കാരണം ഇത് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ആരും അങ്ങനെ ട്രൈ ചെയ്യരുത്. കാരണം അപകടം എന്തും സംഭവിക്കാം. നമുക്ക് കൂട്ടുനിന്ന് കിട്ടിയ എല്ലാ അടയും വലുത് തന്നെ കേട്ടോ, ചെറുതൊന്നുമില്ല. അത്യാവശ്യം നല്ല സൈസുള്ള കാര്യങ്ങൾ തന്നെ. അത് നമ്മൾ ഉദ്ദേശിച്ച സൈസിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ആ വലുപ്പം ഉണ്ടായിരുന്നു ഓരോ അടയും. ഈ അട കട്ട് ചെയ്തെടുക്കുന്നത് നോക്കണ്ട, അതിൽ തേന് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. തേൻ്റെ സീസൺ ആയി വരുന്നുള്ളൂ. അപ്പോൾ തേനാനും കുറച്ചുകൂടി ടൈം എടുക്കും നല്ലോണം തേൻ കിട്ടണമെങ്കിൽ. ഒരു 2 മാസം കൂടിയൊക്കെ കഴിയുകയാണെങ്കിൽ തേൻ നമുക്ക് നിറയെ തേൻ കിട്ടുന്ന ഒരു വീഡിയോ തന്നെ നമുക്ക് കിട്ടിയിരുന്നു. ഇപ്പം എന്തായാലും അതിൻ്റെ ടൈം ആയി വരുന്നുള്ളൂ. എന്തായാലും ഈ പെട്ടിയിലേക്ക് നമ്മൾ ഈച്ചനെ മാറ്റുന്നുണ്ട്. തേനെടുക്കുന്ന വീഡിയോ വൈകാതെ തന്നെ വരും കേട്ടോ. അടനെ നമ്മൾ പെട്ടിയിലേക്ക് മാറ്റാൻ വേണ്ടി കട്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പെട്ടിയിലെ ഫ്രെയിമിലേക്ക് കട്ട് ചെയ്ത് വെക്കാമെന്ന്. അതിന് കറക്റ്റായിട്ട് വെക്കൽ നടക്കില്ല. കാരണം പല സൈസിലാണ് അട കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് നമ്മളെ ജമാലിൻ്റെ വിരലുമേലെ ഈച്ച വന്ന് ഡാൻസ് കളിക്കല്ല കേട്ടോ. ഈച്ച വന്ന് കുത്തിയതാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈച്ച കുത്തിയാൽ നമ്മൾ ഈച്ച പോയിട്ടില്ലെങ്കിൽ ആ ഈച്ചനെ പെട്ടെന്ന് ഒഴിവാക്കി ഉടനെ തന്നെ അതിൻ്റെ ആണി നമുക്ക് ആ താഴെ കാണാം. ഒരു വെള്ള കാണുന്നുണ്ട്, അതാണ് ആണി. ആ ആണി നമ്മൾ പെട്ടെന്ന് തന്നെ പറിച്ച് ഒഴിവാക്കുക. കാരണം വിഷം പെട്ടെന്ന് നമ്മളെ മേത്തൊക്കെ ഒരുപാട് കയറണം വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് പറിച്ച് ഒഴിവാക്കുന്നത്. എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാവും ഈച്ചനെ എടുക്കുന്നവരും ഈച്ച പെട്ടിയിലാക്കുന്നവർക്ക് കുത്ത് കൊള്ളുന്നില്ല എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ.
അത് വെറുതെ ആണെന്ന് മനസ്സിലായില്ലേ? അടയെല്ലാം കൂട്ടിലാക്കി കഴിഞ്ഞിട്ടോ ഇനി നമ്മളെ പഴയ കൂട്ടിന്ന് ഈച്ച ഒന്ന് മാറി തരാൻ കുറച്ച് പണിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഈച്ചനെ കൈകൊണ്ട് കോരി എടുത്തിട്ട് കൂട്ടിലേക്ക് ഇടുന്നതാണ് കാണുന്നത്. ഈ കോരി എടുക്കുന്ന ആ ടൈമിലൊന്നും ഈച്ച കുത്തുന്നില്ല. കാരണം നമ്മൾ സോഫ്റ്റായിട്ട് മെല്ലെ സ്നേഹത്തോടു കൂടി തന്നെ വാരി എടുക്കുന്നത് കൊണ്ടാണ് ഈച്ച കുത്താത്തത്. അങ്ങനെ കുറേ ഈച്ചനെ വാരിയിട്ട് പിന്നെ ബാക്കിയുള്ളത് നമ്മൾ തട്ടുകയാണ് അതിലേക്ക്. ആ തട്ടുന്നതാണ് ആ വീഡിയോയിൽ കാണുന്നത്. കൂട്ടുന്ന ചെറിയ അട മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അട എന്ന് പറയാനില്ല, ചെറിയ പീസ് 1-2 പീസ് കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളൂ. അതിൽ തേനുണ്ട്, നല്ല തേനാണ്, നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ള തേനാണ് കിട്ടിയത്. ആ തുള്ളി ഇട്ടുന്നത് കണ്ടാൽ തന്നെ അറിയാം, നല്ല ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് തേന്. ഈ അട കണ്ടാൽ തന്നെ മനസ്സിലാവും അട ഫുള്ളായിട്ട് തേനായിട്ടില്ല, ഒരു ഭാഗത്ത് മാത്രം മഞ്ഞ കാണുന്നത് മാത്രമാണ് കേട്ടോ തേന്, മറ്റേ സൈഡ് കാലിയാണ്. ഞാനും ടേസ്റ്റ് നോക്കിയിട്ടുണ്ട് അതിൻ്റെ കൂടെ. അടിപൊളി, ഇത്രയും ഫ്രഷ് തേന് കൂട്ടുന്നെടുത്തിട്ട് അടയോട് കൂടി കഴിക്കാന്ന് പറഞ്ഞാൽ ഒരു ഫീൽ തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ ഈച്ചനെല്ലാം നമ്മളെ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മൾ ഇന്ന് എടുത്ത കൂട്ടിൽ ഇതാ ലേശം ചെറിയ 2 അട. അപ്പോ ടേസ്റ്റ് പറയുന്നിട്ട് എൻ്റെ ഇത് കുറച്ചും കൂടെ തോന്നതുണ്ട് കേട്ടോ, അങ്ങ് കണ്ടാ മനസ്സിലാവും. കുറച്ച് നല്ല ഇതല്ല അത് നമ്മൾ ഇവിടുത്തെ താത്ത പോയോ? താത്ത പോയി തോന്നുന്നുണ്ട്, താത്ത കൊടുക്കാൻ വേണ്ടിട്ട്.